Hello friends, welcome to the channel. നമ്മൾ ഇന്ന് നമ്മുടെ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഡ്രസ്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്തു. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരു നമ്മുടെ സർജ് പ്രൊട്ടക്ടർ വെച്ചിട്ടുണ്ട് എക്സ്ട്രാ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. ഇത് ബെൽക്കിൻ്റെയാണ്. ഇത് പാനസോണിക്കിൻ്റെ 6.7 kg ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് വ്യൂ കാണിക്കുക. അതിൻ്റെ ഫീച്ചേഴ്സ് ഇതാണ്. ഓട്ടോ റീസ്റ്റാർട്ട് ഉണ്ട്, ചൈൽഡ് ലോക്ക്, ഇക്കോ ബീറ്റ് ആണ്. ഇത് പിന്നെ കോറിൻസ് ആണ്, എന്ന് വെച്ചാൽ സേവ്സ് വാട്ടറാണ്, ലെസ് വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇതാണ്, പിന്നെ ഇതിൻ്റെ നമ്മുടെ ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഒഴിക്കേണ്ട ഇത് ഇവിടെയാണ്. ഇവിടെ അതിൻ്റെ നമ്മുടെ ഈ സ്മെല്ല് വരാനുള്ളത് അല്ലെങ്കിൽ ബ്ലീച്ച്. പിന്നെ ഉള്ളിലൊരു ഇവിടെയാണ് അതിൻ്റെ പൗഡർ ഉപയോഗിക്കുക. പൗഡർ ഇടുകയാണെങ്കിൽ നമ്മൾ ഡിറ്റർജൻറ്റ് പൗഡർ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫിൽറ്റർ. അപ്പോൾ ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് നമ്മുടെ സർഫ് എക്സലിൻ്റെ ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഓണാക്കാം. പവർ ഓൺ അമർത്തുക. ഇതിൽ കുറേ മോഡുകളുണ്ട്. നോർമൽ, ക്യുക്ക്, ഡെലിക്കേറ്റ്, സോക്ക്, ബേബി കെയർ, ബെഡ്ഷീറ്റ്, എയർ ഡ്രൈ ആണ്. എന്ന് വെച്ചാൽ സ്പിന്നിലത്തെ ഒരു ഫംഗ്ഷനാണ്. പിന്നെ ടൈപ്പ് ഹൈജീനും. നമുക്കിത് ക്യുക്ക് മോഡിലിടാം. എന്നിട്ട് സ്റ്റാർട്ട് അമർത്തുക. ഇപ്പോൾ വാട്ടർ വന്നു തുടങ്ങി. ഇതിലേക്ക് ഇനി നമുക്ക് ഡിറ്റർജൻറ്റ് ഒഴിക്കണം. നമ്മുടെ ഇതിൻ്റെ അടപ്പ് തന്നെയാണത്. അപ്പോൾ അത് അവർ മെഷർ ചെയ്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സ്റ്റൈൽ അടപ്പ് വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിത് ശരിക്കും ഇവിടെ ഒഴിക്കേണ്ടത്, ഞാൻ ഇവിടെ ഒഴിക്കണില്ല. ഇവിടെ വെച്ചാൽ ക്ലീൻ ചെയ്യേണ്ടി വരും. ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ ഒഴിക്കുകയാണ്. ഇതിനെന്ന് വെച്ചാൽ ക്വിക്ക് മോഡിൽ ഇടണമെന്ന് വെച്ചാൽ പെട്ടെന്ന് കഴിയും. ഇപ്പോൾ 18 minutes കൊണ്ട് വാഷിങ്ങും സ്പിന്നിങ്ങും ഒക്കെ കഴിഞ്ഞ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ക്വിക്ക് മോഡിൽ ഇടുന്നത്. അപ്പോൾ നല്ല വാഷ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നോർമൽ മോഡിൽ ഇട്ടാൽ ഒരു 40 minutes 30 minutes ഒക്കെ എടുക്കും. അപ്പോൾ നമുക്കിത് അടച്ചു കഴിഞ്ഞു. അപ്പോൾ വെള്ളം അവർ ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മെഷീൻ സെൻസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കറിയാം മാനുവലായിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് ഓണായിട്ട് നോക്കാം. നമുക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കണ്ടീഷണറാണ്. സ്മെല്ലിനൊക്കെ ഉള്ളത്. ഇത് കംഫോർട്ടിൻ്റെ ആണ് ആഡ് ചെയ്യേണ്ടത്. അതും ശരിക്കും ഇവിടെയാണ് ആഡ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാം ഡയറക്റ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവിടേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യേണ്ടി വരും. അതിൽ റെസിഡ്യൂസ് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം അത് സെൻസ് ചെയ്തിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ തന്നെ സ്റ്റാർട്ടാവും. ഇത് എക്കോ സ്പിൻസ് ടെക്നോളജി പറഞ്ഞാൽ ഏറ്റവും ലെസ് വാട്ടർ, ഏറ്റവും കുറഞ്ഞ പവറിൽ ഉപയോഗിക്കുന്ന പാനസോണിക്കിൻ്റെ ടെക്നോളജിയാണത്. അതാണിത് ഇക്കോ ബീറ്റ്. അതുപോലെ ആ ടെക്നോളജിയുടെ പേരാണത്. നമുക്ക് ഒരു സൈഡിൽ നോക്കിയാൽ കിട്ടും. ഇതിപ്പോൾ ഇത് ഓണാവും. അത് വാഷിംഗ് തുടങ്ങി. വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കുറച്ചായപ്പോഴേക്കും സാധനം മെഷീൻ ഓണായി. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ടു ആൻഡ് ഫ്രോ മെഷീനാണ്. അത് കുറേ ടൈപ്പ് മെഷീൻ ഉണ്ട് വാഷിംഗ് അനുസരിച്ചിട്ട്. നമ്മൾ ഈ മോഡ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഇത്. ഓൾറെഡി മെഷീൻ തുടങ്ങിയത്. ഇപ്പോൾ ഓൾറെഡി ഇനി 17 minutes ആണ് കാണിക്കുന്നത്. ലെഫ്റ്റ് 17 minutes ടൈം ലെഫ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ക്വിക്ക് മോഡിലിട്ട കാരണമാണ് അത്ര പെട്ടെന്നാവുന്നത്. ഇനി ഇത് ഓട്ടോമാറ്റിക്കൊക്കെ കഴിഞ്ഞ് ഓട്ടോ ഓഫ് ആയിക്കോളും. ഈ മോഡലുള്ളതാണ് ഓട്ടോ ഓഫാണ്. ഇതാണ് ഓട്ടോ റീസ്റ്റാർട്ടുണ്ട്, ഓട്ടോ പവർ ഓഫുമാണ്. ഇതാണ്. ഇപ്പോൾ അത് ഓണാക്കി വെച്ചിട്ട് പോയാലും കുഴപ്പമില്ല. മെഷീൻ ഫുൾ ഓഫ് ആവും. പവർ ഓഫ് ചെയ്താലും കുഴപ്പമില്ല, കറണ്ട് എടുക്കില്ല. ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ കാണിച്ചു തരാം. ഇത് ഷോപ്പിൽ അവൈലബിൾ ഉണ്ടാവുള്ളൂ ഈ മോഡൽ. ഓൺലൈൻ ഉണ്ടാവില്ല ഈ മോഡൽ. ഒരു സൈറ്റ് നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഇത് ഓൾമോസ്റ്റ് 17,000 വരുന്നുണ്ട്. ഇൻവെർട്ടർ തന്നെയാണ്, ഇൻവെർട്ടർ മോഡൽ തന്നെയാണ്. അപ്പോൾ ഇത് വാഷിംഗ് കഴിയാൻ 17 minutes കഴിയും. അതിന് ജസ്റ്റ് ഫുൾ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് എടുത്ത് ഇടുക വേണ്ടത്. ഫുൾ കവറായി വാട്ടർ. ഇത് തന്നെ വാഷ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി തന്നെ എടുക്കുക വേണ്ടത്.
ഓക്കെ, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. പാനസോണിക്കിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ മോഡലിനും ഫംഗ്ഷൻ ഇങ്ങനെ തന്നെയാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ പാനസോണിക് നോക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. ഞാൻ ഷോപ്പിൽ നിന്ന് എന്തിലെത്തുന്നൊരിതാണ്. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.